ഹലോ അസ്സലാമു അലൈക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഞാൻ ഫ്രിഡ്ജ് മാറ്റിയെടുത്തപ്പോൾ എനിക്ക് പറ്റിയ കുറച്ച് അബദ്ധങ്ങളും എൻ്റെ ഫ്രിഡ്ജ് ടൂറൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് ഫ്രിഡ്ജ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരോ അല്ലെങ്കിൽ ഫ്രിഡ്ജ് മാറ്റിയെടുക്കാനൊക്കെ വിചാരിക്കുന്നവരുണ്ടാവല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവർ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യട്ടോ. കാരണം നിങ്ങൾക്ക് എന്തായാലും ഇതൊരു യൂസ്ഫുൾ ആവും. പിന്നെ അതുപോലെ തന്നെ ഞാൻ എങ്ങനെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു 30-35 വർഷം മുമ്പൊക്കെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നൊക്കെ നമുക്ക് ഫ്രിഡ്ജിനെ കുറിച്ച് കൂടുതലൊന്നും ആലോചിക്കാനൊന്നുമില്ലായിരുന്നു. നേരെ പോയി ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വാങ്ങിയാൽ മതി, കൂടുതൽ ഫങ്ഷൻസ് ഒന്നുമില്ല. പിന്നെ അത് ഡബിൾ ഡോറായി. പിന്നെ അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഫ്രീസർ താഴെയുള്ള മോഡൽ വന്നു. പിന്നെ അടിയിൽ പിന്നെ ഒരു ഡ്രോയർ ഉണ്ടായിരുന്നൊരു മോഡൽ വന്നു. അങ്ങനത്തെ ഒരു മോഡൽ ഫ്രിഡ്ജായിരുന്നു എൻ്റെ ആദ്യത്തെ ഫ്രിഡ്ജ്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഫ്രിഡ്ജാണ് കൂടുതൽ പേരെടുത്തുണ്ടാവുക, ഡബിൾ ഡോർ ഫ്രിഡ്ജ്. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ ഇൻവെർട്ടർ ടെക്നോളജി വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്രിഡ്ജിനൊന്നും വലിയ കറണ്ടൊന്നും ആവുന്നില്ല. ആ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാനില്ല. അപ്പോൾ നമ്മൾ ഏത് ഫ്രിഡ്ജ് വാങ്ങുകയാണെങ്കിലും AC വാങ്ങുകയാണെങ്കിലും വാഷിംഗ് മെഷീൻ വാങ്ങുകയാണെങ്കിലും ഒക്കെ ഇൻവെർട്ടർ ടെക്നോളജി തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പുതിയ ഇതിനൊന്നും വലിയ കറണ്ടൊന്നും ആവുന്നില്ല. ഈ ഒരു മോഡൽ ഫ്രീസർ അടിയിലുള്ളൊരു മോഡലാണ് കേട്ടോ. ഫ്രീസർ താഴെയും ഫ്രിഡ്ജ് മുകളിലുമാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇപ്പോൾ ഈ എല്ലാവരും വാങ്ങുന്നത് ഇതുപോലത്തെ ഫാമിലി ഹബ്ബ് ഉണ്ടല്ലോ, സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകളാണ്. അപ്പോൾ അതിൽ ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്. ഷോപ്പിലൊക്കെ പോകുമ്പോൾ പല മോഡൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ 640 ലിറ്ററാണ് സ്റ്റാർട്ടിങ് തോന്നുന്നുണ്ട്. 800 സംതിങ് വരെയുള്ള ലിറ്റേഴ്സ് കപ്പാസിറ്റിയുള്ള ഫ്രിഡ്ജുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇൻവെർട്ടർ ടെക്നോളജിയാണ്. വലിയ കറണ്ടൊന്നും ആവില്ല എന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ കറണ്ട് ബില്ല് വരുന്ന സമയത്ത് അറിയാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എത്ര സാധനം ഇതിൽ വെച്ചിട്ടുണ്ട് അതിനനുസരിച്ച് മാത്രമേ കറണ്ട് എടുക്കുള്ളൂ എന്നൊക്കെ അവർ പറയുന്നത്. വലിയ ഫ്രിഡ്ജാണെന്ന് വെച്ചിട്ട് കൂടുതൽ കറണ്ട് ബില്ലൊന്നും ആവുന്നില്ല എന്ന്. അപ്പോൾ ഇതാണ് ആ ഫ്രിഡ്ജിൻ്റെ ഉൾവശം. ഞങ്ങൾ ഫ്രിഡ്ജ് വാങ്ങാൻ പോകുന്ന സമയത്ത് കുറച്ച് വീഡിയോസ് എടുത്തതായിരുന്നു. പിന്നെ അതേപോലെ ഹം ഡിജിറ്റലിൽ ഒരു മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇതുപോലെയുള്ള ഫ്രിഡ്ജുകളൊക്കെ ഒരുപാട് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് അവർ അവിടെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഫ്രിഡ്ജിനൊക്കെ 25-30% ഓഫർ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഫുള്ള് ഫ്രിഡ്ജും മറ്റേ സൈഡിൽ ഫുള്ള് ഫ്രീസറും ആണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതൽ സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. കൂടുതൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന സാധനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇങ്ങനത്തെ ഒരു ഫ്രിഡ്ജ് അത്യാവശ്യമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഹോം ബേക്കർമാർ അല്ലെങ്കിൽ പുഡിങ് ഉണ്ടാക്കി വിൽക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വീട്ടിൽ വെച്ചിട്ട് അങ്ങനത്തെവർക്കൊക്കെ അത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. കുറേ കേക്കും പുഡിങ്ങൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. നല്ലൊരു ഫ്രിഡ്ജാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എത്രയോ സാധനങ്ങളാണ് ഇതിൽ വെക്കുക, അതിനനുസരിച്ച് കറണ്ട് ആവുള്ളൂ. അത്രയും സാധനത്തിൽ കൂളാവുന്ന അങ്ങനത്തെ ഒരു ടെക്നോളജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഫ്രിഡ്ജാണെന്ന് വെച്ചിട്ട് കൂടുതൽ കറണ്ട് ബില്ലൊന്നും ആവില്ലെന്നാണ് അവർ പറയുന്നത് കേട്ടോ. പിന്നെ ഞാനിത് വാങ്ങിയിട്ട് ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ. എനിക്ക് ശരിക്കും കറണ്ട് ബില്ല് വന്നിട്ടില്ല, അപ്പോൾ അറിയാൻ പറ്റും. പിന്നെ ഇവിടെ വീട്ടിൽ സോളാർ ആയതുകൊണ്ട് ശരിക്കും അറിയാനും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു വെറൈറ്റി മോഡൽസാണ്. ഇതിന് 4 ഡോർ വരുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗം ഫ്രീസറും താഴ്ഭാഗം ഫ്രിഡ്ജുമാണ്. 4 ഡോറാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഫ്രിഡ്ജും ആക്കിയിട്ട് ഒരു ഭാഗം മുകൾ ഭാഗം ഉണ്ടല്ലോ ഫ്രീസർ, അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് ഫ്രിഡ്ജായിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു മോഡലാണ് കേട്ടോ. കൂടുതൽ സ്പേസ് ഫ്രിഡ്ജ് വേണമെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റും. അത് ഫ്രിഡ്ജും ആക്കാം, ഫ്രീസറും ആക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു മോഡലാണ്. പിന്നെ ഇത് വരുന്നത് ഡിസ്പ്ലേ ഒക്കെ വരുന്ന മോഡലാണ്. നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്കൊരു ഡിസ്പ്ലേയിൽ ചെയ്യാൻ പറ്റും. ഈ ഫ്രിഡ്ജിന് 4 ഡോറാണ് വരുന്നത്. മുകളിലെ 2 ഡോറും ഫ്രീസറായിട്ടും താഴത്തെ 2 ഡോറ് ഫ്രിഡ്ജായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഐസ് വാട്ടറും ഐസ് ക്യൂബും ഇവിടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. അതിന് ഫ്രിഡ്ജ് തുറക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന പോലെ എല്ലാം ഉപയോഗിക്കാൻ പറ്റും. യൂട്യൂബും വാട്സപ്പും എല്ലാം ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു മോഡലാണ്. വീട്ടിൽ വൈഫൈ കണക്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ CCTV ഒക്കെ ഇതിലോട്ട് കണക്ട് ചെയ്യാനും പറ്റും. നമ്മൾ കിച്ചണിലിരുന്നിട്ട് തന്നെ കാണാനും പറ്റും കേട്ടോ. അങ്ങനെയൊക്കെയുള്ളൊരു മോഡലാണ് ഡിസ്പ്ലേ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 3.5 ലക്ഷമാണ്. അപ്പോൾ അതിന് ഏകദേശം 40% ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. അപ്പോൾ എന്നാലും ആ ഒരു റേറ്റ് വെച്ചിട്ട് വാങ്ങുമ്പോൾ അതിനുള്ളതെല്ലാം ഇതിലുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ
ഇങ്ങനത്തെ ഓവർ ഫങ്ഷനൊക്കെ ഉള്ളത് വാങ്ങിയാൽ കുറച്ച് കഴിഞ്ഞാൽ വേഗം കംപ്ലൈൻ്റ് ആവും. അങ്ങനൊരു പ്രശ്നമുണ്ട്. 1 ഇയർ അതിനൊക്കെ വാറണ്ടി ഉള്ളൂ കേട്ടോ. മറ്റേതിന് കംപ്രസറിന് മാത്രം 10 ഇയർ വാറണ്ടി ഉള്ളൂ. അപ്പോൾ ഓവർ ഫങ്ഷനുള്ളത് വാങ്ങിയാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കണ്ണായ്മലൊക്കെ ഒന്നും പോയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും സിമ്പിളായിട്ടുള്ളത് മതി എന്നുള്ള ഒരു ഇതാണ്. പക്ഷേ ഇങ്ങനത്തെ ഫ്രിഡ്ജ് കിട്ടും വേണം, ആ ഒരു ഇതായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ആദ്യം ഒന്ന് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഫ്രിഡ്ജിന് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് പിന്നെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയത്. നോമ്പിൻ്റെ ആ ഒരു സമയത്താണ്, നോമ്പ് തുടങ്ങുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ കംപ്ലൈൻ്റ് ആയപ്പോൾ പിന്നെ അതിൻ്റെ കുറേ സാധനങ്ങൾ മാറ്റണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഫ്രിഡ്ജ് വാങ്ങലാണ് ഉണ്ടായത്. അപ്പോൾ അധികം നമുക്ക് ഡിസ്കസ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയിക്കാണ്ട് എന്തായാലും ഒരു ഫ്രിഡ്ജ് വാങ്ങണമല്ലോ വിചാരിച്ചിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ കറക്റ്റ് അളവൊന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ഫ്രിഡ്ജൊക്കെ വാങ്ങണമെങ്കിൽ ഇതിന് നല്ല സ്പേസ് വേണം കിച്ചണിലൊന്ന്. അപ്പോൾ നമ്മൾ അതിനുള്ള സ്പേസ് കണ്ട് വെക്കണം ക്യാബിനറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടാമത് പറഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ നല്ല വലിപ്പമുള്ള കിച്ചൺ ഒരു ഭാഗം ക്യാബിനറ്റൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഓപ്പണായിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കാം. ഈ ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ ആണെങ്കിൽ കറക്റ്റ് അതിൻ്റെ ഡെപ്തും വിഡ്ത്തും ഒക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജ് വാങ്ങാൻ. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഇതിപ്പോൾ തൽക്കാലം കിച്ചണിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും വലിയ ഫ്രിഡ്ജ് ഇവിടെ വിട്ടപ്പം. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഫ്രിഡ്ജ് ഞാനൊന്ന് കാണിക്കട്ടോ. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ഫ്രിഡ്ജ്. ഇതിന് 3 ഡോറായിട്ട് കേട്ടോ. താഴെ ഒരു ഡ്രോ വരുന്നുണ്ട്, പിന്നെ സെൻറ്ററിൽ ഫ്രിഡ്ജ്, മേലെ ഫ്രീസർ, അങ്ങനെയായിരുന്നു. ആ ഡ്രോയിൽ ഫുള്ള് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഇടാൻ പറ്റുന്നു. ഈ ഒരു കിച്ചൺ ക്യാബിനറ്റിൻ്റെ ഡോർ കണ്ടോ, ഇത് നല്ലപോലെ തുറക്കാനും അതിന് സാധനം എടുക്കാനൊക്കെ ഉള്ള സ്പേസ് ഇവിടെ ഉണ്ടായിരുന്നു ആദ്യത്തെ ആ ഫ്രിഡ്ജായിരുന്നപ്പോൾ. ഇവിടുന്ന് നോക്കുമ്പോഴും നല്ല സ്പേസ് ആയിരുന്നു. ഈ ഒരു ഫ്രിഡ്ജ് ഇവിടെ നല്ല കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഈ കിച്ചൺ ഡിസൈൻ ചെയ്തിരുന്ന സമയത്ത് ഈ ഒരു ഫ്രിഡ്ജായിരുന്നു. അപ്പോൾ ഈ ഫ്രിഡ്ജിന് ഞാൻ ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫ്രിഡ്ജ് ടൂർ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഫ്രിഡ്ജ് ടൂറിൽ വെജിറ്റബിൾസ് എങ്ങനെ കുറേ കാലം കേടാവാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളതൊക്കെ ഞാൻ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഈ ഫ്രിഡ്ജിനെ കുറിച്ച് പറയാം. ഇത് 840 ലിറ്ററിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് 92 സെൻറ്റിമീറ്ററും അതുപോലെ തന്നെ ഡെപ്ത് വരുന്നത് 90 സെൻറ്റിമീറ്ററുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് അളവെടുത്തിട്ട് തന്നെ പോകണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ആ വിചാരിച്ച സ്പേസിൽ കൊള്ളൂല. പിന്നെ നമ്മൾ ഒരു 640 ലിറ്ററിൻ്റെ ഫ്രിഡ്ജൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ സ്പേസിൽ കറക്റ്റായിരുന്നു. പക്ഷേ നമുക്ക് ഈ ഒരു മോഡൽ ആ ഒരു 640 ലിറ്ററിൽ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഈ ഫ്രിഡ്ജിന്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഫ്രിഡ്ജ് വലിപ്പം കൂടിയത് കൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഈ കിച്ചൺ കബോർഡ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു ഭാഗം ഏതെങ്കിലും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജ് അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ കിച്ചണിൽ നമ്മൾ ഫ്രിഡ്ജിനുള്ള സ്പേസ് ആദ്യം ഒന്ന് അളന്ന് നോക്കുക. ആ അളവിലുള്ള ഫ്രിഡ്ജ് സെലക്ട് ചെയ്യട്ടോ. ഞങ്ങൾ അളന്ന് തന്നെയാണ് പോയത്. പക്ഷേ നമ്മളെ ഈ ഒരു കിച്ചൺ ക്യാബിനറ്റ് ഉണ്ടല്ലോ, അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ ഭാഗം 2 ഡോറിൻ്റെ ആ ഭാഗം ആ അറ്റത്തുള്ള 2 ഡോറിൻ്റെ ഭാഗം ഇവിടെ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുകയാണ്. അത് വേറെ സ്പേസിലേക്ക് വെക്കുകയാണ് ഈ ഒരു ഭാഗം. എന്നിട്ട് ഈ ഫ്രിഡ്ജ് ഇങ്ങോട്ട് കയറ്റാനുള്ള പരിപാടിയാണ്. അവിടെ പവർ പ്ലഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് സ്റ്റീൽ കിച്ചൺ ആയതുകൊണ്ട് പിന്നെ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം വെറുതെ ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ, അവിടെ ഫിക്സ് ആക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കാനൊക്കെ ഈസിയാണെന്ന് അവർ പറഞ്ഞത്. അവർ പണിക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് 2 ദിവസം കൊണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ട് മാറ്റുമ്പോൾ ഇതിൻ്റെ ഈ ഫ്രണ്ടേജ് ഈ ഭാഗത്തോട്ട് നിൽക്കും. അപ്പോൾ നല്ല സ്പേസ് കിട്ടും. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു ഡോറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു പോർഷൻ ഇതുപോലെ തുറക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനങ്ങൾ ആ ഒരു ഭാഗത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് മൊത്തത്തിൽ തുറക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് നോക്കാം, ഉൾവശമൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഒരു റാക്കിൽ നിന്ന് മാത്രമേ ഞാൻ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റാക്ക് നല്ല തിക്ക് ഗ്ലാസിൻ്റെ റാക്കാണ് കേട്ടോ. അതുകൊണ്ട് ഇത് നല്ല വെയിറ്റ് ആയിരിക്കും. ഇത് പുറത്തോട്ട് എടുത്ത് സാധാരണ ഫ്രിഡ്ജിൻ്റെ പോലെ പുറത്തോട്ട് എടുത്ത് ക്ലീൻ ചെയ്യൽ റിസ്ക് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ വെച്ചിട്ട് തന്നെ തുടക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഉണങ്ങിയ ക്ലോത്ത് കൊണ്ട്, കോട്ടൺ ക്ലോത്ത് കൊണ്ട് തുടച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ടേബിൾ ഷീറ്റിന്
ഒട്ടിക്കുമല്ലോ നമ്മൾ നീ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ, അങ്ങനത്തെ ഒരു ബട്ടർ പേപ്പർ പോലത്തെ ഒരു പേപ്പറാണ്. അപ്പോൾ ഇതിൽ അഴുക്കൊക്കെ ആയാൽ നമുക്കിത് തുടച്ചെടുക്കാനും പറ്റും. പിന്നെ കുറേ 2 മാസമൊക്കെ കൂടുമ്പോൾ ഈ പേപ്പറൊന്ന് മാറ്റിയിട്ട് വേറെ പേപ്പർ വിരിച്ചു കൊടുത്താൽ മതി. ഗ്ലാസ്സിലായാലും അഴുക്കൊക്കെ ആയാലും പെട്ടെന്ന് തന്നെ തുടച്ചാൽ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെക്കുകയാണ്. പിന്നെ ഈ ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളമൊന്നും അങ്ങനെ ആവാൻ പാടില്ല, അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ടൈപ്പ് പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തുടക്കുന്ന സമയത്ത് ഉണങ്ങിയ ക്ലോത്ത് കൊണ്ട് തുടക്കുന്ന നല്ലത് കേട്ടോ. അപ്പോൾ നല്ല ക്ലീനാക്കാൻ പെട്ടെന്ന് പറ്റുന്നുണ്ട് കേട്ടോ, ക്ലീനാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഞാൻ മൊത്തത്തിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇനിയിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജിൻ്റെ ഉൾവശം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് അടുക്കും ചുറ്റിയോട് വെക്കുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് മൊത്തത്തിൽ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് വെച്ചിട്ടുള്ളത് ഡേറ്റ്സും നട്ട്സും ഒക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ പരിപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് എന്നൊക്കെ ചെറുപയർ അങ്ങനത്തെ ഒക്കെ നമ്മൾ പുറത്ത് വെക്കുമ്പോൾ കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതിൽ പല പുഴുകളും കുറുഞ്ചാത്തനൊക്കെ വരുമല്ലോ. അപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങുമ്പോൾ അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലാണ് സാധാരണ സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഫുള്ള് കസ്റ്റേർഡ് പൗഡേഴ്സാണ് കേട്ടോ, കൂടുതലായിട്ട് ഓരോരോ ഫ്ലേവറിനുള്ള വെച്ചതാണ്. അപ്പോൾ അതൊക്കെ വല്ലപ്പോഴല്ലേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാൻ പിന്നെ ഒന്ന് യൂസ് ചെയ്ത് പിന്നെ യൂസ് ചെയ്യാൻ നിൽക്കുമ്പോൾ അതിലൊക്കെ വേഗം കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറുള്ളത്. പിന്നെ ബാക്ക് സൈഡിലൊക്കെ നട്ട്സാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത്ത് കൂടി പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൽ വെജിറ്റബിൾസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, ചെറുനാരങ്ങ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെയാണ് എല്ലാം വെക്കലിട്ടോ. ഇതുപോലുള്ള കണ്ടെയ്നറിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുക്കാനും വെക്കാനൊക്കെ നല്ല ഈസിയാണ്. പിന്നെ ഈ ഫ്രിഡ്ജ് ഇതിൻ്റെ ഡെപ്ത്ത് 90 സെൻറ്റിമീറ്റർ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് അറ്റം വരെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ഒരുപാട് സാധനങ്ങൾ കൊള്ളു കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ എപ്പോഴും എടുക്കുന്നത് ഫ്രണ്ടിൽ വെക്കുക, വല്ലപ്പോഴും എടുക്കുന്നതൊക്കെ ബാക്കിലാക്കി വെക്കുക. അപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അതുപോലെ തന്നെ ചെറുപയർ, ഉഴുന്ന്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ബാക്കിലോട്ടായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഞാൻ ഫ്രണ്ടിൽ എപ്പോഴും എടുക്കുന്ന വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഇത് പുറത്തോട്ട് വലിച്ചിട്ടെങ്കിൽ അറിയുള്ളൂ ഇതിൽ എത്രത്തോളം സാധനം ഉണ്ടെന്നുള്ളത്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഞാൻ ഒപ്പം തന്നെയാണ് വെക്കാറുള്ളത്. കാരണം നമ്മൾ എപ്പോഴും കടുക് പൊട്ടിക്കുന്ന സമയത്ത് കറിവേപ്പിലയും വറ്റൽമുളകും എപ്പോഴും വേണമല്ലോ. അപ്പോൾ രണ്ടും ഒപ്പം വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കണ്ടെയ്നറൊക്കെ ഞാൻ ഈ ഫ്രിഡ്ജ് വാങ്ങിയതിന് ശേഷം വാങ്ങിയിട്ടുള്ളതാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ താമസിയാതെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല ഇതാണ്. ഇതുകൊണ്ട് ഇപ്പോൾ പരിപ്പൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ അടപ്പ് തുറക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെ നീക്കി കൊടുത്താൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കണ്ടെയ്നറാണ് കേട്ടോ. ഈ കണ്ടെയ്നർ ഫ്രിഡ്ജിൽ വെക്കാനുള്ള കണ്ടെയ്നറൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കബോർഡിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെക്കാൻ പറ്റും. പിന്നെ പരിപ്പും ഡേറ്റ്സൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ചതാണ്. പിന്നെ സ്പേസും ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു തട്ടിൽ വെളുത്തുള്ളി തൊഴിച്ചത്, അതുപോലെ തന്നെ തൈര്, പിന്നെ ഈ ഒരു കണ്ടെയ്നറിൽ സാമ്പാർ കഷ്ണങ്ങളാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് പോർഷൻസ് ആക്കിയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഇതുപോലുള്ള കണ്ടെയ്നറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടും, ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. അപ്പോൾ അതിൽ കക്കരിക്ക, മുന്തിരി, അതുപോലെ തന്നെ ഇത് ബീൻസ് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ കണ്ടെയ്നർ എനിക്ക് നല്ല ഇഷ്ടമുള്ള കണ്ടെയ്നറാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഡ്രോകൾ നല്ല സുഖമാണ്. അതിലും നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഇങ്ങനെ വലിച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രിഡ്ജിൽ നമുക്ക് ഇതുപോലുള്ള കണ്ടെയ്നറുകൾ ഒരുപാട് വാങ്ങിക്കാൻ കിട്ടും. ആമസോണിലും മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇതിൽ ബീൻസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, അതുപോലെ ചീര കട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പണിയൊക്കെ നല്ല ഈസി ആയിരിക്കും. ഒക്കെ കഴുകിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക കേട്ടോ. കഴുകിയിട്ട് ഇതുപോലെ കണ്ടെയ്നറിലാക്കിയിട്ടാണ് സ്റ്റോർ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ഡ്രോകളും അവൈലബിൾ ആണ്. നല്ല ഈസിയാണ്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിൽ വെക്കാൻ പറ്റും. ഇനി താഴെ വരുന്ന നെക്സ്റ്റ് റാക്കിൽ ഞാൻ വെക്കാനുള്ളത് ബാക്കി വരുന്ന ഫുഡുകൾ, അതുപോലെ ബ്രെഡുകളൊക്കെയാണ് വെക്കാറുള്ളത് കേട്ടോ. ബർഗർ ബണ്ണ്, പിന്നെ ഇത് പാലാണ്, പിന്നെ അതുപോലെ കറി ബാക്കിയുള്ളത്, പിന്നെ ദോശയുടെ മാവ് ബാക്കിയുള്ളതൊക്കെയാണ് വെക്കാറുള്ളത്. പിന്നെ ഈ റാക്കൊക്കെ തമ്മിൽ ഒരുപാട് അകലം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത് 2-3 കിലോൻ്റെ ബിരിയാണി പോട്ട് വരെ ഇതിൽ വെക്കാറുണ്ട് ഞാൻ കേട്ടോ. ഇതിപ്പോൾ 1 കിലോൻ്റെ പോട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് വേണ്ട അത്രയും സ്പേസ് ബാക്കിയാണ്. ഈ ഭാഗത്ത് നമ്മൾ ബ്രെഡും വെച്ചിട്ടുണ്ട്. ഈ ബ്രെഡും കൂടി എടുക്കുകയാണെങ്കിൽ ഒരു 3 കിലോൻ്റെ ബിരിയാണി പോട്ട് വരെ ഞാൻ വെക്കാറുണ്ട്. ഒരു പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് സാധനങ്ങൾ ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ വെക്കാൻ നല്ല സുഖമാണ്. നമുക്ക് ഈ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ മുട്ട വെക്കാൻ ഇതുപോലുള്ള വലിയൊരു
ബാസ്ക്കറ്റ് പോലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ 40 മുട്ട വരെ വെക്കാൻ പറ്റും. സാധാരണ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജിൽ ഇങ്ങനെ മുട്ട വെക്കാനുള്ള ഒരു ഇത് ഉണ്ടാവാറില്ല. സാധാരണ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് റാക്കിൽ നമ്മൾ വേറൊരു ബോക്സിലിട്ട് വെക്കാറാണ് കണ്ടിട്ടുള്ളത്. അപ്പം മുട്ട വെക്കാനുള്ള ഈ ഒരു ട്രേ കിട്ടിയത് കൊണ്ട് നല്ല സുഖമായി കേട്ടോ. കൂടുതൽ മുട്ട വെക്കുകയും ചെയ്യാം, എടുക്കാനും വെക്കാനൊക്കെ നല്ല ഈസിയാണ്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഒരു ചെറിയ ഡോറ് തുറന്നില്ല, ആ ഒരു ഭാഗത്ത് വരുന്നതാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ളത് റൂഹഫ്സ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പാല്, അതുപോലെ തന്നെ വെള്ളം, ടൊമാറ്റോ കെച്ചപ്പൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ റൂഹഫ്സ അപ്പോൾ ഇന്നലെ തയ്യാറാക്കിയതാണ്, അതിന് മുമ്പ് തയ്യാറാക്കിയതൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ വീട്ടിൽ തയ്യാറാക്കാറുണ്ട്, പക്ഷേ ഇത് പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എപ്പോഴും എടുക്കാനൊക്കെ ഈ ഒരു ചെറിയ ഒരു പോർഷൻ തുറന്നിട്ട് എടുക്കാമല്ലോ വിചാരിച്ചിട്ട് അവിടെ വെച്ചതാണ്. അപ്പോൾ റൂഹഫ്സ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടോ, വേണമെന്നുള്ളതിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കാണട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു റൂഹഫ്സ ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിലേറെ ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങുന്നൊരു മരുന്നിൻ്റെ ചൊയ്യാന്നൊക്കെ പറയാറുണ്ട്, അതൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ നേരെ താഴെ വരുന്നത് പിന്നെ അതുപോലെ തന്നെ തേന്, അതുപോലെ സോസുകളാണ്. ചില്ലി സോസ്, സോയാ സോസ്, പിന്നെ അതുപോലെ തന്നെ വെളുത്ത എള്ള്, പിന്നെ കസ്റ്റേർഡ് പൗഡറിൻ്റെ കുറച്ച് ഐറ്റംസ് വരുന്നുണ്ട്, കൊക്കോ പൗഡർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ താഴെ 2 ഡ്രോ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വെജിറ്റബിൾസ് ആണ് ഫുള്ളായിട്ട് വെച്ചിട്ടുള്ളത്. കോവക്ക, ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ ഇതിന് താഴെ ചിരങ്ങയുണ്ട്, പിന്നെ അതുപോലെ തക്കാളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒക്കെ ട്രേകളിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ പഴയ ഫ്രിഡ്ജിൻ്റെ സ്റ്റോറേജ് ട്രേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിന് നേരെ താഴെ വരുന്നത് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് ഞാനൊരു ബാസ്ക്കറ്റിൽ ഇട്ടിട്ട് അങ്ങനെ തന്നെ ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഫ്രൂട്ട്സ് ആകുമ്പോൾ പിന്നെ എടുക്കാനൊക്കെ എളുപ്പമാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗത്ത് ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ചെറിയൊരു ഡോറ് പുറത്തുനിന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഇതിലെങ്ങനെയാണ് നമുക്ക് സാധനങ്ങൾ എടുക്കാൻ പറ്റുക നോക്കാം. ഇത് കണ്ടോ, അപ്പോൾ വെള്ളവും ഇതൊക്കെ ഇവിടെ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടുന്ന് എടുക്കാൻ ഈസിയാണ്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ കറിവേപ്പിലയോ അല്ലെങ്കിൽ വറ്റൽമുളകോ അങ്ങനെയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിലും നമുക്കിത് കൈ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കാൻ പറ്റും. ഈ 2 റാക്കിലുള്ളത് നമുക്ക് കൈ വെച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനങ്ങൾ ഈ അറ്റത്ത് ആക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെ എടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാനിത് തുറന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഭാഗം മൊത്തത്തിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീസറിലെ ഭാഗത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഈ ഫ്രീസറിൻ്റെ ഈ ഡോറിലാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ വെച്ചിട്ട് നമുക്ക് സെലക്ട് ആക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്കിത് ഫ്രീസറിൻ്റെ ഇത് കൂടുതൽ കൂട്ടി കൊടുക്കാൻ പറ്റും, ഫ്രിഡ്ജിൻ്റെയും കൂട്ടിയും കുറച്ചും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരേ ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇത് കാണുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അത് ഈ ലൈറ്റ് ഓഫ് ചെയ്യും. അപ്പോൾ അത് -90 ഡിഗ്രിയിലാണ് ഫ്രീസർ. ഫ്രിഡ്ജ് 2 ഡിഗ്രി സെൽഷ്യസിലാണ് കേട്ടോ ടെമ്പറേച്ചർ ഉള്ളത്. അത് നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്ന സമയത്താണ് കാണുക, അല്ലാത്ത എപ്പോഴും ഇത് പിന്നെ നിൽക്കില്ല. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്ന കുറച്ച് കൂള് പോയാൽ കഴിഞ്ഞാൽ അത് ആ ഒരു ഇത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ -90 18-ഉം 17-ഉം 16-ഒക്കെ ആയി ഇങ്ങോട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് കൂള് പോയി തുടങ്ങിയെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അലാറം അടിക്കുകയും ചെയ്യും കേട്ടോ. ആ സമയത്ത് നമ്മൾ ഫ്രിഡ്ജ് ക്ലോസ് ചെയ്ത് വെച്ചാൽ ഒരു ഏകദേശം 5-10 മിനിറ്റ് കൊണ്ട് തന്നെ 90 ഡിഗ്രിയിലോട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഡോറിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. അപ്പോൾ ഡോറിൻ്റെ ഏറ്റവും താഴത്തെ ഇതിൽ എന്താ വെച്ചിട്ടുള്ളത് വെച്ചാൽ മെഹന്തിയാണ് കേട്ടോ. അപ്പോൾ അത് അല്ലു മെഹന്തി എന്ന് അയച്ച് തന്ന ഹെന്നയാണ്, നല്ല ഹെന്നയാണ് കേട്ടോ. ഇതിനിട്ടിട്ടൊന്ന് നല്ല ചോപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ നേരെ മുകളിൽ വന്നിട്ടുള്ളത് ഈ ഒരു കണ്ടെയ്നറിൽ ആയിട്ട് സാഫ്രോൺ, അതുപോലെ തന്നെ ജിഞ്ചർ പൗഡർ, ഗാർലിക് പൗഡർ, അതുപോലെ ജീരകങ്ങളൊക്കെ ഇത് ഈ ഒരു ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ശർക്കരയും വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു തട്ടിൽ ഫുള്ള് ഒറിഗാനോ, പാർസി ലീവ്സ്, ബേസിൽ ലീവ്സ്, അതുപോലെ തന്നെ ഈസ്റ്റ്, വൈറ്റ് പെപ്പർ പൗഡർ അങ്ങനത്തെയൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ പപ്പടം, അതുപോലെ കൊണ്ടാട്ടം, അതുപോലെ തന്നെ തേങ്ങ വറുത്ത് പൊടിച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ബോട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫുള്ള് മസാലാസാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഈ പൊട്ടിക്കാത്ത പാക്കറ്റുകളാണ്. പിന്നെ അതുപോലെ തന്നെ ബ്രോസ്റ്റ് പൗഡർ അങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുള്ളത്, മന്തി മസാല അങ്ങനത്തെയൊക്കെ വെച്ചിട്ടുള്ളത്. ഇവിടെ ഞാൻ വിപ്പിംഗ് ക്രീം, അതുപോലെ ഐസ്ക്രീമൊക്കെയാണ് വെക്കാറുള്ളത്. വിപ്പിംഗ് ക്രീം ഞാൻ ബോട്ടിലാക്കിയിട്ടാണ് സൂക്ഷിക്കാറുള്ളത് കേട്ടോ, പൊട്ടിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ നമ്മൾ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, നമ്മൾ പാൽപ്പാടെടുത്ത് വെക്കുന്നത്, പിന്നെ അതുപോലെ സമൂസ ഷീറ്റ്,
അതുപോലെ തന്നെ കുറച്ച് സ്പൈസസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ബാക്കിലായി കാണുന്നത് നമ്മൾ ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ കവറിലാക്കിയിട്ട് കെട്ടി വെച്ചിട്ടിരിക്കുകയാണ്. അത് പിന്നെ ലാസ്റ്റ് ബ്രെഡ് ക്രംസ് ഒക്കെ ആക്കി യൂസ് ചെയ്യാറാണുള്ളത്. ഇവിടെ ഫ്രോസൺ ഐറ്റംസ് വാങ്ങിക്കാൻ കിട്ടില്ല. ഹോട്ട് ഡോഗ്, അതുപോലെ തന്നെ നെഗറ്റ്സ്, ഫിംഗേഴ്സ്, പിന്നെ ബോൺലെസ് ചിക്കൻ, അങ്ങനത്തെ ഒക്കെ പാക്കറ്റിൽ കിട്ടുന്ന ഫ്രോസൺ ഐറ്റംസ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പാക്കറ്റ് പൊട്ടിച്ചത് ഇതുപോലെ കണ്ടെയ്നറിലാക്കിയിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടല്ലോ, പൊട്ടാറ്റോ, അതും പിന്നെ അത് പാക്കറ്റിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സാധാരണ ഉണ്ടാക്കിയിട്ടും വെക്കാറുണ്ട്. ഇപ്പോൾ ഇത് പാക്കറ്റ് വാങ്ങിയതുള്ളത് കൊണ്ട് അത് വെച്ചതാണ്. അപ്പോൾ ഇത് സോസേജാണ് കേട്ടോ, ഹോട്ട് ഡോഗ്. അപ്പോൾ അങ്ങനത്തെയൊക്കെയാണ് ഈ ഒരു റാക്കിൽ വെക്കാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കണമെങ്കിൽ ഈ ഒരു റാക്കിൽ നിന്ന് എടുത്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം ഒരുമിച്ചാണ് വെക്കാറുള്ളത്. പിന്നെ ഇവിടെ വെച്ചിട്ടുള്ളത് ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജ് വാങ്ങിയപ്പോൾ തന്നെ കിട്ടിയത് കുറേ ഐസ് ക്യൂബ് പല മോഡലിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ബോക്സിനടുത്ത് പുറത്ത് വെക്കും. എന്നിട്ട് ഈ ഒരു റാക്കിലാണ് കേക്കൊക്കെ വെക്കാറുള്ളത്. ഇപ്പോൾ ഇന്നിപ്പോൾ കേക്കും പുഡിങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് അവിടെ വെച്ചതാണ് മാത്രം. പിന്നെ ഇത് തേങ്ങ ചിരവിയത് സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഇതാണ്. പിന്നെ മുകളിൽ ഉള്ള കണ്ടെയ്നറിൽ പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. ബാക്കിൽ ഞാൻ ഈ കുക്കറിൻ്റെ വാസറുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ വാസറൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കാറ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അത് അയിന പ്രശ്നം, പിന്നെ അതിൻ്റെ പ്രഷർ പുറത്തോട്ട് പോകുന്നില്ല കേട്ടോ. പിന്നെ ഈ 2 ഡ്രോ വരുന്നുണ്ട്. ഒരു ഡ്രോയിൽ ചിക്കന്, ബീഫൊക്കെ, ഈ ഇറച്ചി ഐറ്റംസാണ് വെക്കാറുള്ളത്. പിന്നെ ഇതിൽ താഴത്തെ ഡ്രോയിൽ ഫിഷ് ഐറ്റംസാണ് വെക്കാറുള്ളത്. ഒക്കെ കണ്ടെയ്നറിലാക്കിയിട്ട് ഇതുപോലെ ബോക്സിലാക്കിയിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് സ്മെല്ലും കാര്യങ്ങളൊന്നും പുറത്തോട്ട് വരില്ല. അപ്പം പിന്നെ അതുപോലെ ഈ ഡ്രോയിലൂടെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കേക്ക്, പുഡിങ്ങൊക്കെ വെക്കുകയാണെങ്കിലും അതിലോട്ടൊന്നും ഇറച്ചിയുടെയും മീനിൻ്റെയും സ്മെല്ല് വരില്ല കേട്ടോ. അങ്ങനെ ഒരു സുഖമുണ്ട് ഈ ഒരു ഫ്രീസറിന്. എത്ര സാധനം ഉണ്ടെങ്കിലും ഈ ഫ്രിഡ്ജിൽ കൊള്ളു കേട്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ. പിന്നെ നമ്മൾ എപ്പോഴും ഈ ഒരു നട്ട്സും ഇതൊക്കെ കുറേ സംഭവങ്ങൾ നമ്മൾ വീട്ടിൽ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ ഫുഡൊക്കെ ബാക്കിയാവില്ല. അപ്പോൾ അതൊക്കെ വെക്കുന്ന സമയത്ത് ഞാൻ നട്ട്സും ഇതൊക്കെ ജാറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുറത്തോട്ട് എടുത്ത് വെക്കും. അതിപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. ഡേറ്റ്സ്, പരിപ്പ്, ചെറുപയർ, അങ്ങനത്തതൊക്കെ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള ഫുഡൊക്കെ ഇതിൽ വെക്കാറാണ് പതിവ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊരു ഫാമിലിക്ക് അത്യാവശ്യമുള്ളതാണ് ഫ്രിഡ്ജ്. അപ്പോൾ ഇതിന് ഇങ്ങനത്തെ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ സ്പേസ് നല്ലോണം നോക്കിയിട്ട് വാങ്ങട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം പോർഷൻ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എൻ്റെ കിച്ചൻ്റെ ആ ഒരു പ്രശ്നം തീർന്നു കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ഫ്രിഡ്ജ് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.